എല്ലാവർക്കും കാന്താരി അടുക്കളയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു പുതിയൊരു ഡിഷുമായിട്ടാണ്. നമ്മൾ മോമോസ് എങ്ങനെ പെട്ടെന്ന് വീട്ടിൽ ചെയ്തെടുക്കാം എന്നതിനെക്കുറിച്ചാണ്. ഇത് നമുക്ക് ഹാഫ് ആൻ അവറിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ അതിന് 1 കപ്പ് ഗോതമ്പ് മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതേ അളവിന് 1 കപ്പ് മൈദ മാവും എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ മാവിന് ആവശ്യത്തിന് ഉപ്പ് നമുക്കിതിൽ ചേർക്കാം. എന്നിട്ട് ഇതിൽ 2 ടേബിൾ സ്പൂൺ അളവിന് നമുക്ക് എണ്ണ ഒഴിച്ച് ജസ്റ്റ് ആ എണ്ണ നല്ലോണം മിക്സ് ആക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് നമ്മൾ സ്വല്പമായിട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് ചപ്പാത്തി മാവിന് എങ്ങനെയാണോ ആവശ്യം അതുപോലെ നമുക്ക് കുഴച്ചെടുക്കാം. നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ലാസ്റ്റിൽ 2 ടേബിൾ സ്പൂൺ അളവിന് തിരിച്ച് മേളിലെ എണ്ണ ജസ്റ്റ് ഒന്ന് തടവി വെച്ചതിന് ശേഷം നമുക്കൊരു ഹാഫ് ആൻ അവർ ഇത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിനകം നമുക്ക് സ്റ്റഫിങ്ങിന് വേണ്ടി ഞാൻ ക്യാബേജ് എടുത്തിട്ടുണ്ട്, 2 ക്യാരറ്റ്, 1 ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, 1 ഉള്ളി, ഇഞ്ചിയും 8 വെളുത്തുള്ളി ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് പാനിൽ എണ്ണ ഒഴിച്ച് നമ്മൾ അരിഞ്ഞ് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി ഇതിനകത്ത് ഇട്ട് 1 സെക്കൻഡ് നല്ലോണം വഴറ്റിയതിന് ശേഷം ആ കളർ മാറാൻ പോകുന്ന സമയത്ത് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി ഇതിനകത്ത് ചേർക്കാം. നമുക്ക് നമ്മളിടുന്ന എല്ലാ വെജിറ്റബിളും നല്ലോണം വേവണം എന്നുള്ളത് ആവശ്യമല്ല. ജസ്റ്റ് 50% കുക്കായാൽ മതി. ആ ഓണിയൻ ഒരു ബ്രൗണിഷ് ആവുന്നതിന് മുമ്പ് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കമും ക്യാരറ്റും ഇതിനകത്ത് ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. ക്യാപ്സിക്കം ഞാൻ മുമ്പേ ഇടാനുള്ള കാരണം ക്യാപ്സിക്കം കുറച്ച് വെന്തുവരാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ടാണ് ഞാൻ മുമ്പേ ക്യാപ്സിക്കം ഇട്ടത്. ക്യാരറ്റും ക്യാബേജൊക്കെ പെട്ടെന്ന് വെന്ത് വരും. ക്യാരറ്റ് ഇട്ടതിന് ശേഷം നമുക്ക് നല്ലോണം വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ അരിഞ്ഞു വെച്ച ഗോസ് ഇടാം. ഗോസൊക്കെ ഇട്ട് ഒരു 2 നിമിഷം എല്ലാ വെജിറ്റബിളും നല്ലോണം വഴറ്റിയതിന് ശേഷം ഈ സ്റ്റേജിൽ നമുക്കിതിൽ വെജിറ്റബിളിന് ആവശ്യമായ ഉപ്പിടാം. നമ്മൾ മാവിനാവശ്യമായ ഉപ്പ് ഇട്ടിട്ടുള്ളൂ. അതേപോലെ വെജിറ്റബിളിന് ആവശ്യമായ ഉപ്പ് കുറച്ചിട്ടാലും മതി. ഇപ്പോൾ ഇതിനകത്ത് ഞാൻ 2 ടേബിൾ സ്പൂണിന് സോയാ സോസാണ് ഒഴിക്കുന്നത്. ഈ സോയാ സോസ് മാത്രമേ ഞാൻ ഇതിനകത്ത് ഒഴിക്കുന്നുള്ളൂ. ആ സോയാ സോസാണ് ആ സ്റ്റഫിങ്ങിൻ്റെ ടേസ്റ്റ്. ഇപ്പോൾ നമ്മുടെ സ്റ്റഫിങ് റെഡിയായി. നമുക്ക് സ്റ്റഫിങ് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മൾ മാവ് ഇതേപോലെ ചെറുതായിട്ട് ബോൾസ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് നല്ലോണം ഒരു പൂരിക്കൊക്കെ പരത്തുന്ന പോലെ പരത്തിയെടുത്തിട്ട് നമുക്ക് സ്റ്റഫിങ്സ് കുറച്ച് അതിൻ്റെ അകത്ത് വെച്ച് നമ്മൾ സാധാരണ സാരിക്കൊക്കെ ഫ്ലീറ്റ്സ് എടുക്കുന്ന പോലെ ചെറുതായിട്ട് അതിൻ്റെ സൈഡിലുള്ള എല്ലാ ബോർഡേഴ്സും ചുറ്റി നമുക്ക് ഫ്ലീറ്റ്സ് ഇങ്ങനെ എടുത്ത് വയ്ക്കാം. ഫുൾ ആൻഡ് ഫുൾ ഫ്ലീറ്റ്സ് എടുത്ത് നമ്മൾ റൗണ്ട് ഷേപ്പിൽ കൊണ്ടുവരണം. ഞാനിവിടെ കയ്യിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾ കൈ വെച്ചിട്ട് ചെയ്യുമ്പോൾ നല്ലോണം ആ ഷേപ്പ് വരുന്നില്ല എന്നുള്ളവർ നമ്മൾ പരത്തിയെടുക്കുന്ന ആ മാവ് താഴെ തന്നെ നമ്മൾ ഇതിനകത്താണോ ചെയ്യുന്നത് അതിൽ തന്നെ നമുക്ക് ജസ്റ്റ് സ്റ്റഫിങ് ഒക്കെ ഫില്ല് ചെയ്തിട്ട് താഴെ തന്നെ വെച്ച് ജസ്റ്റ് റൊട്ടേറ്റ് ചെയ്ത് നമുക്ക് ഫ്ലീറ്റ്സ് വെച്ചാൽ മതി. ഇതേപോലെ ഫ്ലീറ്റ്സ് വെച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇത്രയും ഷേപ്സിലാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ അടുത്ത വീഡിയോയിൽ ഈ ഷേപ്സൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ നെക്സ്റ്റ് വീഡിയോ നിങ്ങൾക്ക് ചെയ്ത് കാണിക്കാം. നമ്മളിപ്പോൾ സ്റ്റീം ചെയ്ത് എടുക്കാം. സ്റ്റീം ചെയ്ത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 20 മിനിറ്റിനകം നമ്മൾ വെച്ചിരിക്കുന്നതിൻ്റെ നമ്മൾ ആ മാവിൻ്റെയൊക്കെ പുറത്തിരിക്കുന്ന കളർ മാറി ട്രാൻസ്പെറൻ്റ് ആവും. നമുക്ക് മനസ്സിലാവും ഇത് നല്ലോണം വെന്തിട്ടുണ്ടെന്ന്. ഇത്ര സിമ്പിളായിട്ടുള്ള ഡിഷാണ് വീട്ടിൽ ചെയ്ത് നോക്കാൻ മറക്കരുത്.